ഞെട്ടൊടിക്കുന്ന ചിലർക്കൊരു ഹാബിറ്റാണ്. നമ്മൾ ഈ കൈ ഞെട്ടൊടിക്കുമ്പോൾ ആ ഒരു ശബ്ദം കേൾക്കുകയും അത് ഒരു പ്രത്യേക ഒരു ഫീലാണല്ലോ പലർക്കും കിട്ടുക. പക്ഷേ പലരുടെയും മനസ്സിലൊരു സംശയമുണ്ട്, ഈ ഞെട്ടൊടിക്കുന്നതുകൊണ്ട് ഈ ജോയിൻറ്റ്സിന് തേയ്മാനം വരുമോ? പല പഠനങ്ങളും തെളിയിക്കുന്നത് അങ്ങനെ ആർത്രൈറ്റിസോ തേയ്മാനം വരാനുള്ള ചാൻസ് വളരെ കുറവാണ് എന്നാണ്. അപ്പം ഈ ഞെട്ടൊടിയുമ്പോഴുള്ള ആ ശബ്ദം എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ജോയിൻറ്റിനെ, അതായത് ഈ കൈത്തണ്ടിലെ ഈ മെറ്റാകാർപ്പോഫലഞ്ചർ എന്ന് പറഞ്ഞ ജോയിൻറ്റ് ഒന്നുകിൽ ഫുൾ എക്സ്റ്റെൻഡ് ചെയ്യോ, അത് നിവർത്തുമ്പോഴോ മടക്കുമ്പോഴോ ഈ ജോയിൻറ്റിൻ്റെ സ്പേസ് കൂടുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫ്ലൂയിഡ് ഉണ്ട്, സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ സൈനോവിയൽ ഫ്ലൂയിഡ് നീങ്ങുന്ന അനുസരിച്ച് ചെറിയ ബബിൾസ് അതിൽ ഫോം ചെയ്യും. അപ്പോൾ ഈ കംപ്ലീറ്റ് ബബിൾസ് ഫോം ചെയ്ത് പിന്നീട് അത് ഫോം ചെയ്ത് വലിയൊരു ബബിളായിട്ട് മാറുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ മൂവ്മെൻറ്റ്സും സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ ഇതിൻ്റെ ഒരു രണ്ട് രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ആണ് അവസാനം അതൊരു സൗണ്ടായിട്ട് നമുക്ക് പരിണമിക്കുന്നത്, ഒരു ക്രാക്ലിംഗ് സൗണ്ടായിട്ട് പരിണമിക്കുന്നത്. ഇത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു ദൂഷ്യഫലങ്ങളൊന്നും ഇല്ലെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാലും അതൊരു ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ആയിട്ടാണ് സൈക്കാട്രിസ്റ്റുകൾ പറയുന്നത്. അതുകൊണ്ട് നമ്മളൊരു പൊതു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ഈ ഞെട്ടൊടിക്കുന്ന അല്ലെങ്കിൽ ഈ നക്കിൾ ക്രാക്ലിംഗ് ഒരു ഹാബിറ്റ് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അത് നമുക്ക് ഒരു സുഖം കിട്ടുമെങ്കിലും പലർക്കും അതൊരു അനോയിങ് ഫാക്ടറായിട്ട് പലർക്കും അനുഭവപ്പെടാം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള.